அம்மா ஒன்பது பேரவர் கல்பனைக்கார் ஓரம்ம பெற்றவராயிருந்து ஒன்பது பேரும் അവരുടെ നാരിമാരൊൻപതും ഒന്നിച്ചുവാണിരുന്നു ഒൻപതു പേരവർ കൽപ്പണിക്കാർ ഓരമ്മ പെറ്റവരായിരുന്നു ഒൻപതു പേരും അവരുടെ നാരിമാരൊൻപതും ഒന്നിച്ചുവാണിരുന്നു കല്ലുകൾ ചെത്തിപ്പടുക്കുമക്കൈകൾക്കു കല്ലിനേക്കാളുറപ്പായിരുന്നു നല്ല പകുതികൾ നാരിമാരോ കല്ലിലെ നീരുറവായിരുന്നു ഒരു കല്ലടുപ്പിലെത്തിയില്ലല്ലോ അവരുടെ കഞ്ഞി തിളച്ചിരുന്നു ഒരു കല്ലടുപ്പിലെത്തിയില്ലല്ലോ അവരുടെ കഞ്ഞി തിളച്ചിരുന്നു ഒരു വിളക്കിൻ വെളിച്ചത്തിലല്ലോ അവരുടെ തീനും തിമിർതിമിർപ്പും ഒരു കിണർക്കിനിയുന്ന നീരാണല്ലോ കോരിക്കുടിക്കാൻ കുളിക്കുവാനും ഒരു വിളക്കിൻ വെളിച്ചത്തിലല്ലോ അവരുടെ തീനും തിമിർതിമിർപ്പും ഒരു കിണർക്കിനിയുന്ന നീരാണല്ലോ കോരിക്കുടിക്കാൻ കുളിക്കുവാനും ഒൻപതറകൾ വെവ്വേറെ അവർ കന്തിയുറങ്ങുവാൻ മാത്രമല്ലോ ചെത്തിയ കല്ലിൻ്റെ ചേലു കണ്ടാൽ കിട്ടിപ്പടുക്കും പടുത കണ്ടാൽ അക്കൈവിരുത് പുകഴ്ത്തുമാരും അപ്പുകൾ ഏതിനും മീതയല്ലോ കോട്ട മതിയിലും മതിലകത്തെ കൊട്ടാരം കോവിൽ കൂത്തമ്പലവും അവരുടെ കൈകൾ പടുത്തതത്രേ അഴകും കരുത്തും കൈകോർത്തതത്രേ ചെത്തിയ കല്ലിൻ്റെ ചേലു കണ്ടാൽ കെട്ടിപ്പടുക്കും പടുത കണ്ടാൽ അക്കൈവിരുത് പുകഴ്ത്തുമാരും അപ്പുകൾ ഏതിനും മീതയല്ലോ കോട്ട മതിയിലും മതിലകത്തെ കൊട്ടാരം കോവിൽ കൂത്തമ്പലവും അവരുടെ കൈകൾ പടുത്തതത്രേ അഴകും കരുത്തും കൈകോർത്തതത്രേ ഒമ്പതും ഒമ്പതും കല്ലുകൾ ചേർന്ന് ഒരു ശില്പഭംഗി തളിർത്ത പോലെ ഒൻപതും ഒൻപതും കല്ലുകൾ ചേർന്ന് ഒരു ശില്പഭംഗി തളിർത്ത പോലെ ഒൻപതു കൽപ്പണിക്കാരവർ നാരിമാരൊൻപതും ഒന്നിച്ചുവാണിരുന്നു അതുകാലം കോട്ടതൻ മുന്നിലായി പുതിയൊരു ഗോപുരം കെട്ടുവാനായി ഒത്തു പതിനെട്ടു കൈകൾ വീണ്ടും ഉത്സവമായി ശബ്ദഘോഷമായി കല്ലിനും മീതയായി നൃത്തമാടി കല്ലുളി കൂടങ്ങൾ താളമിട്ടു കല്ലിനും മീതയായി നൃത്തമാടി കല്ലുളി കൂടങ്ങൾ താളമിട്ടു ചെത്തിയ കല്ലുകൾ ചാന്തു തേച്ചു ചേർത്തു പടുക്കും പടുതയെന്തേ ഇക്കുറി വല്ലായ്മയാർന്നുപോയി ഭിത്തിയുറയ്ക്കുന്നീലൊന്നുകൊണ്ടും കല്ലുകൾ മാറ്റിപ്പടുത്തു നോക്കി കയ്യുകൾ മാറിപ്പണിഞ്ഞു നോക്കി ചാന്തുകൾ മാറ്റിക്കുഴച്ചു നോക്കി ചാർത്തുകളൊക്കെയും മാറ്റി നോക്കി തെറ്റിയതെന്താണെവിടെയാവോ ഭിത്തിയുറയ്ക്കുന്നീലൊന്നുകൊണ്ടും കല്ലുകൾ മാറ്റിപ്പടുത്തു നോക്കി കയ്യുകൾ മാറിപ്പണിഞ്ഞു നോക്കി ചാന്തുകൾ മാറ്റിക്കുഴച്ചു നോക്കി ചാർത്തുകളൊക്കെയും മാറ്റി നോക്കി തെറ്റിയതെന്താണെവിടെയാവോ ഭിത്തിയുറയ്ക്കുന്നീലൊന്നുകൊണ്ടും എന്താണ് പോംവഴി എന്നൊരൊറ്റ ചിന്തയവരിൽ പുകഞ്ഞു നിൽക്കെ വെളിപാടുകൊണ്ടാരോ ചൊല്ലിയത്രേ അധികാരമുള്ളോരതേറ്റു ചൊല്ലി ഒൻപതുണ്ടല്ലോ വധുക്കളെന്നാൽ
ഒന്നിനെ ചേർത്തീ മതിൽ പടുത്താൽ ആ മതിൽ മണ്ണേലുറച്ചു നിൽക്കും ആ ചന്ദ്രതാരമുയർന്നു നിൽക്കും ഒൻപതുണ്ടല്ലോ വധുക്കളെന്നാൽ ഒന്നിനെ ചേർത്തീ മതിൽ പടുത്താൽ ആ മതിൽ മണ്ണേലുറച്ചു നിൽക്കും ആ ചന്ദ്രതാരമുയർന്നു നിൽക്കും ഒൻപതുണ്ടത്രേ പ്രിയ വധുക്കൾ അൻപിയെന്നോരവരൊന്നുപോലെ ക്രൂരമാമീ ബലിക്കായതിൽ നിന്ന് ആരെ ഒരുവളെ മാറ്റി നിർത്തും ക്രൂരമാമീ ബലിക്കായതിൽ നിന്നാരെ ഒരുവളെ മാറ്റി നിർത്തും ഊട്ടത്തിലേറ്റവും മൂപ്പെഴുന്നൊൻ തെല്ലൊരു ഉറ്റത്തടപ്പോൾ പറഞ്ഞുപോയി ഊട്ടത്തിലേറ്റവും മൂപ്പെഴുന്നൊൻ തെല്ലൊരു ഉറ്റത്തോടപ്പോൾ പറഞ്ഞുപോയി ഇന്നുച്ച നേരത്തു കഞ്ഞിയുമായി വന്നെത്തിടുന്നവൾ ആരുമാട്ടെ അവളെയും ചേർത്തീ മതിൽ പടുക്കും അവളെ പണിക്കാർതൻ മാനം കാക്കും ഇന്നുച്ച നേരത്തു കഞ്ഞിയുമായി വന്നെത്തിടുന്നവൾ ആരുമാട്ടെ അവളെയും ചേർത്തീ മതിൽ പടുക്കും അവളെ പണിക്കാർതൻ മാനം കാക്കും ഒൻപതു പേരവർ കൽപ്പണിക്കാർ ഒൻപതു മെയ്യും ഒരു മനസ്സും എങ്കിലും ഒമ്പതു പേരും അപ്പോൾ സ്വന്തം വധുമുഖം മാത്രമോർത്തു ഒൻപതു പേരവർ കൽപ്പണിക്കാർ ഒൻപതു മെയ്യും ഒരു മനസ്സും എങ്കിലും ഒൻപതു പേരും അപ്പോൾ സ്വന്തം വധൂമുഖം മാത്രമോർത്തു അശുഭങ്ങൾ ശങ്കിച്ചു പോകയാലോ അറിയാതെ നെടുവീർപ്പുതിർന്നുപോയി ഒത്തു പതിനെട്ടു കൈകൾ വീണ്ടും ഭിത്തി പടുക്കും പണി തുടർന്നു തങ്ങളിൽ നോക്കാനുമായിടാതെ എങ്ങോ മിഴിനട്ടു നിന്നവരും ഉച്ചവെയിലിൻ തിളച്ച കഞ്ഞി പച്ചില തോറും പകർന്നതാരോ ഉച്ചവെയിലിൻ തിളച്ച കഞ്ഞി പച്ചില തോറും പകർന്നതാരോ അക്കഞ്ഞി പാർന്നതിൻ ചൂടു തട്ടി പച്ചത്തലപ്പുകളൊക്കെ വാടി കഞ്ഞിക്കലവും തലയിലേറ്റി കയ്യാലെ താങ്ങി പിടിച്ചുകൊണ്ടേ മുണ്ടകപ്പാടവരമ്പിലൂടെ മുന്നിലെ ചെന്തെങ്ങൻ തോപ്പിലൂടെ ചുണ്ടത്തു തുമ്പച്ചിരിയുമായി മണ്ടിക്കിതച്ചു വരുന്നതാരോ മൂക്കിൻ്റെ തുമ്പത്തു തൂങ്ങി നിന്നു മുത്തുപോൽ ഞാത്തുപോൽ വീർപ്പുതുള്ളി മുന്നിൽ വന്നങ്ങനെ നിന്നവളോ മൂത്തയാൾ വേട്ട പെണ്ണായിരുന്നു കഞ്ഞിക്കലവും തലയിലേറ്റി കയ്യാലെ താങ്ങി പിടിച്ചുകൊണ്ടേ മുണ്ടകപ്പാടവരമ്പിലൂടെ മുന്നിലെ ചെന്തെങ്ങിൻ തോപ്പിലൂടെ ചുണ്ടത്തു തുമ്പച്ചിരിയുമായി മണ്ടിക്കിതച്ചു വരുന്നതാരോ മൂക്കിൻ്റെ തുമ്പത്തു തൂങ്ങി നിന്നു മുത്തുപോൽ ഞാത്തുപോൽ വേർപ്പുതുള്ളി മുന്നിൽ വന്നങ്ങനെ നിന്നവളോ മൂത്തയാൾ വേട്ട പെണ്ണായിരുന്നു ഉച്ചയ്ക്കു കഞ്ഞിയും കൊണ്ടുപോരാൻ ഊഴമവളുടേതായിരുന്നു ഒൻപതു പേരവർ കൽപ്പണിക്കാർ ഒൻപതു മെയ്യും ഒരു മനസ്സും കുഞ്ഞിനെ തോളിൽ കിടത്തി തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനടുത്തിരിക്കെ ഈ കഞ്ഞിയൂട്ടൊടുക്കത്തെയാമെന്ന് ഓർക്കുവാനാസ്വദിക്കായതില്ല ഓർക്കപ്പുറത്താണ ശനിപാദം ആർക്കറിയാമെന്നതിൻ മുഹൂർത്തം കാര്യങ്ങളെല്ലാം അറിഞ്ഞവാറേ ഇറനം കണ്ണു തുടച്ചുകൊണ്ടേ വൈവശ്യമൊക്കെ അകത്തൊതുക്കി കൈവന്ന കയ്പും മധുരമാക്കി കൂടെ പുറത്ത്
പുരുഷനോടും ഉടപ്പിറപ്പുകളോടുമായി ഗദ്ഗദത്തോടു പൊരുതിടും പോൽ അക്ഷരമോരോന്നും ഊന്നിയൂന്നി അന്ത്യമാം തന്നഭിലാഷമപ്പോൾ അഞ്ജലിപൂർവം അവൾ പറഞ്ഞു. കാര്യങ്ങളെല്ലാം അറിഞ്ഞവാറേ ഈറനാം കണ്ണു തുടച്ചുകൊണ്ടേ വൈവസ്യമൊക്കെ അകത്തൊതുക്കി കൈവന്ന കയ്പും മധുരമാക്കി കൂടപ്പുറത്ത പുരുഷനോടും കൂടപ്പിറപ്പുകളോടുമായി ഗദ്ഗദത്തോടു പൊരുതിടും പോൽ അക്ഷരമോരൊന്നൂന്നിയൂന്നി അന്ത്യമാം തന്നഭിലാഷമപ്പോൾ അഞ്ജലിപൂർവം അവൾ പറഞ്ഞു. ഭിത്തിയുറയ്ക്കാൻ ഈ പെണ്ണിനെയും ചെത്തിയ കല്ലിനിടയ്ക്കു നിർത്തി കെട്ടിപ്പടുക്കുവിൻ ഒന്നെനിക്കുണ്ടൊറ്റയൊരാഗ്രഹം കേട്ടുകൊള്ളുവിൻ. ഭിത്തിയുറയ്ക്കാൻ ഈ പെണ്ണിനെയും ചെത്തിയ കല്ലിനിടയ്ക്കു നിർത്തി കെട്ടിപ്പടുക്കുവിൻ ഒന്നെനിക്കുണ്ടൊറ്റയൊരാഗ്രഹം കേട്ടുകൊള്ളുവിൻ. കെട്ടിമറയ്ക്കൊല്ലൻ പാതി നഞ്ചം കെട്ടിമറയ്ക്കൊല്ലേ എൻ്റെ കൈയും എൻ്റെ പൊന്നോമന കേണിടുമ്പോൾ എൻ്റെ അടുത്തേക്കു കൊണ്ടുപോരൂ. ഈ കൈയാൽ കുഞ്ഞിനെ ഏറ്റുവാങ്ങി ഈ മുലയൂട്ടാൻ അനുവദിക്കൂ. ഈ കൈയാൽ കുഞ്ഞിനെ ഏറ്റുവാങ്ങി ഈ മുലയൂട്ടാൻ അനുവദിക്കൂ. ഏതു കാറ്റുമൻ പാട്ടുപാടുന്നു ഏതു മണ്ണിലും ഞാൻ മടയ്ക്കുന്നു മണ്ണളന്നു തിരിച്ചു കോൽ നാട്ടി മന്നരായി മതിച്ചവർക്കായി ഒൻപതു കൽപ്പണിക്കാർ പടുത്ത വൻപി എന്നൊരാക്കോട്ടതൻ മുന്നിൽ ഇന്നു കണ്ടേൻ ആ പെണ്ണിൻ അപൂർണ സുന്ദരമായ വെൺശിലാശില്പം. മണ്ണളന്നു തിരിച്ചു കോൽ നാട്ടി മന്നരായി മതിച്ചവർക്കായി ഒൻപതു കൽപ്പണിക്കാർ പടുത്ത വൻപി എന്നൊരാക്കോട്ടതൻ മുന്നിൽ ഇന്നു കണ്ടേൻ ആ പെണ്ണിൻ അപൂർണ സുന്ദരമായ വെൺശിലാശില്പം. എന്തിനോ വേണ്ടി നീട്ടി നിൽക്കുന്ന ചന്തമൂലുന്നൊരാവലം കൈയും ഞെട്ടിൽ നിന്നു പാൽ തുള്ളികളൂറും മട്ടിലുള്ളൊരാ നഗ്നമാം മാറും. കണ്ട് ഉണർന്ന് എൻ്റെ ഉള്ളിലെ പൈതൽ അമ്മ അമ്മ എന്നാർത്തു നിൽക്കുന്നു. എന്തിനോ വേണ്ടി നീട്ടി നിൽക്കുന്ന ചന്തമൂലുന്നൊരാവലം കൈയും ഞെട്ടിൽ നിന്നു പാൽ തുള്ളികളൂറും മട്ടിലുള്ളൊരാ നഗ്നമാം മാറും. കണ്ട് ഉണർന്ന് എൻ്റെ ഉള്ളിലെ പൈതൽ അമ്മ അമ്മ എന്നാർത്തു നിൽക്കുന്നു.